പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് എൽ സി റിസൾട്ട് വന്നു, എല്ലാവരും മാർക്കൊക്കെ കണ്ടു. ഇനി അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പ്ലസ് വൺ അഡ്മിഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കുറച്ചു പേരെങ്കിലും കിട്ടിയ മാർക്ക് പോരാ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ടാവാം. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുനർമൂല്യനിർണയത്തിന് അപേക്ഷ കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ റീവാലുവേഷൻ, അതായത് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ പേപ്പർ ഒരിക്കൽ കൂടി നോക്കുക, അതാണ് റീവാലുവേഷൻ അല്ലെങ്കിൽ പുനർമൂല്യനിർണയം. അപ്പോൾ എങ്ങനെ നമുക്ക് റീവാലുവേഷന് ഓൺലൈനായി അപേക്ഷ കൊടുക്കാം, അതിന്റെ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ അതിനുവേണ്ടി മുഴുവനായും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സി കൂട്ടുകാരിലേക്ക്, റീവാലുവേഷന് അപേക്ഷ കൊടുക്കാൻ കാത്തിരിക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എഡ്യൂസോഫ്റ്റ് മലയാളം എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ റീവാലുവേഷന് അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ പരീക്ഷാ ഫോമിന്റെ വെബ്സൈറ്റിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പരീക്ഷാ ഫോം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ലേറ്റസ്റ്റ് ന്യൂസിൻ്റെ ആണ്. എസ് എസ് എൽ സി എക്സാമിനേഷൻ മാർച്ച് 2021 റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണി ആപ്ലിക്കേഷൻ സർക്കുലർ, അവിടെ ക്ലിക്ക് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർക്കുലർ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് വിശദ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാവുന്നതാണ്. നമുക്ക് എന്താണ്, എന്തുവരെ ഇത് അപേക്ഷ കൊടുക്കാം, അതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് ഇതിനോട് ആവശ്യമായിട്ടുള്ളത്, അതിൻ്റെ പോർട്ടൽ ഏതാണ്. നമുക്ക് SSLC.exam.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കാവുന്നത്. July 17 മുതൽ 23 വൈകിട്ട് 4 വരെയാണ് നമുക്ക് റീവാലുവേഷൻ ഫോട്ടോ കോപ്പി അല്ലെങ്കിൽ സ്ക്രൂട്ടണിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ എല്ലാ വിവരങ്ങളും, രജിസ്റ്റർ നമ്പർ, മറ്റു കാര്യങ്ങൾ, അതുപോലെ എല്ലാ വിവരങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ടതാണ്. ഇനി അവിടെ പറയുന്നുണ്ട് ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണയത്തിന് പേപ്പർ 1 400 നമ്മൾ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്ക് 200, സ്ക്രൂട്ടണി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മ പരിശോധന എന്നാണ്, 50 എന്ന നിരക്കിലാണ് ഫീസ് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട് പുനർമൂല്യനിർണയത്തിന് അപേക്ഷിക്കുന്ന പേപ്പറുകളുടെ സ്ക്രൂട്ടണിക്ക് വേണ്ടി പ്രത്യേക അപേക്ഷ എന്താണ് പ്രത്യേക അപേക്ഷ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്കൂൾ ഈ പറയുന്ന ഓൺലൈൻ അപേക്ഷ നൽകി അതിനുശേഷം അതിൻ്റെ പ്രിൻ്റ് വിട്ട് നമ്മുടെ സ്കൂളുകളിൽ അല്ലെങ്കിൽ പരീക്ഷാ സെൻറ്റർ എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂൾ തന്നെയാവും, അവിടെ കൂടി സമർപ്പിക്കേണ്ടതുമാണ്. അപ്പോൾ July 23 വൈകിട്ട് 5 ശേഷം ഒന്നും നമുക്ക് സ്വീകരിക്കുന്നതല്ല എന്ന് പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. July 23 വൈകുന്നേരം 4 മുമ്പ് നമ്മളിത് ഓൺലൈൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ July 23 വരെ നോക്കിയിരിക്കേണ്ട കാര്യം ഇല്ല, അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നേരത്തെ തന്നെ ചെയ്യുക. അവിടെ 5 ശേഷം ലഭിക്കുന്നു അപൂർണവുമായ വിവരങ്ങൾ അടങ്ങിയതുമായ അപേക്ഷകൾ യാതൊരു കാരണവശാലും പ്രഥമാധ്യാപകൻ സ്വീകരിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പ്രിൻ്റ് ഔട്ട് കൊടുക്കുന്ന സമയമാണ് ഈ 5 എന്ന് പറഞ്ഞിരിക്കുന്നത്. അവസാന നിമിഷത്തിന് നോക്കിയിരിക്കേണ്ട കാര്യം ഇല്ല എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇത് എവിടെയാണ് നമ്മുടെ എന്താണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടതെന്ന് അടുത്ത് നോക്കുക. ഇത് നോട്ടിഫിക്കേഷനാണ്, ഇവിടെ പറയുന്നുണ്ട്, സൈറ്റ് പറയുന്നുണ്ട് ഏത് സൈറ്റിലാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത് എന്നും ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കി ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. SSLC.exam.kerala.gov.in അതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പോൾ നമുക്ക് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ വെബ്സൈറ്റിലാണ് നമ്മൾ റീവാലുവേഷൻ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, റീവാലുവേഷൻ ഫോട്ടോ കോപ്പി ഓഫ് സ്ക്രൂട്ടണി. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാർ എന്ന് കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു, ജസ്റ്റ് ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വെബ്സൈറ്റിൽ പരിശോധിക്കുന്ന വിവരങ്ങൾ, എന്തൊക്കെ വേണമെന്ന് അറിഞ്ഞിരിക്കുക. രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത് രണ്ടും കൊടുത്തതിന് ശേഷം നമ്മൾ ഓക്കെ പ്രസ് ചെയ്യുക. ദെൻ അതിനുശേഷം താഴെ നമ്മുടെ വിഷയങ്ങൾ, സബ്ജക്റ്റുകൾ ചോദിക്കുന്നുണ്ട്. അതിനുമുമ്പ് പേരും ഡീറ്റെയിൽസും, പേര്, സെൻട്രൽ കോഡ് നമ്മുടെ സ്കൂളിൻ്റെ കോഡ്, സ്കൂളിൻ്റെ പേര്, സെൻട്രൽ നെയിം, മീഡിയം, ഇത്രയും കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്യുന്നു. ദെൻ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ, നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീവാലുവേഷനാണ്, രണ്ടാമത്തെ ഫോട്ടോ കോപ്പി, മൂന്നാമത്തെ സ്ക്രൂട്ടണി. 3 ചെക്ക് ബോക്സുകളുണ്ട്. അവിടെ ഫസ്റ്റ് 1 റീവാലുവേഷൻ, അടുത്ത് ഫോട്ടോ കോപ്പി, അടുത്ത് സ്ക്രൂട്ടണി. അപ്പോൾ ശ്രദ്ധിക്കുക, റീവാലുവേഷൻ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രൂട്ടണിക്ക് കൊടുക്കേണ്ടതില്ല എന്നും പ്രത്യേകമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സബ്ജക്റ്റുകളും ഇവിടെ സെപ്പറേറ്റ് ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സബ്ജക്റ്റിൻ്റെയാണ് നമുക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യേണ്ടത് എന്നിവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. ദെൻ അതിനുശേഷം താഴെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ITയുടെ സബ്ജക്റ്റ് ഇവിടെ കാണുന്നില്ല, ITയുടെ സബ്ജക്റ്റ് ഇവിടെ കാണുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഓരോ സബ്ജക്റ്റും ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് താഴെ എമൗണ്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു വിഷയത്തിന് 400 വെച്ചാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. നോക്കുക, താഴെ എമൗണ്ട് ഇപ്പോൾ 800 കിടപ്പുണ്ട്, അതായത് ഞാൻ 2 സബ്ജക്റ്റ് സെലക്ട് ചെയ്തതുകൊണ്ടാണ് 800 എന്ന് കാണിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഒരു വിഷയത്തിന് 400 ചിലവാകുന്നത്, അതനുസരിച്ച് നമുക്ക് എത്ര വിഷയങ്ങൾ നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നു എന്നനുസരിച്ച് നമുക്ക് എമൗണ്ടിൽ വ്യത്യാസം വരാം. ഓക്കെ, റീവാലുവേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണിയും ഫീസ് 400 250 വെച്ചാണ്.
ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പ്രിൻ്റ് ഔട്ട് അടച്ച് ഫീസ് അടച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫീസ് അടച്ചതിന് ശേഷം ഈ ഫോട്ടോ കോപ്പിയും ഫീസ് അടച്ചതിൻ്റെ രേഖയും നമ്മുടെ സ്കൂളിൽ, അതായത് എക്സാം സെൻറ്ററിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമാകത്തുള്ളൂ. ഓൺലൈനിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തു എന്നതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഫീസ് അടച്ചു എന്നതുകൊണ്ട് മാത്രം റീവാലുവേഷൻ്റെ അപേക്ഷ പൂർണ്ണമാകില്ല. ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് അത് നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പരീക്ഷാ സെൻറ്ററിൽ കൊണ്ടുപോയി നിങ്ങളുടെ പ്രഥമ അധ്യാപകനെ, ഹെഡ് മാസ്റ്ററിനെ, അല്ലെങ്കിൽ ഹെഡ് മിസ്സസിനെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ റീവാലുവേഷൻ ആപ്ലിക്കേഷൻ പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, റീവാലുവേഷന് അപേക്ഷ കൊടുക്കാനുള്ള ഒരു അവസാന തീയതിക്ക് വേണ്ടി നോക്കിയിരിക്കരുത്. നിങ്ങൾക്കറിയാം SSLC റിസൾട്ട് വന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യം നല്ല തിരക്കുണ്ടായിരുന്നു വെബ്സൈറ്റിൽ. അതുപോലെ തന്നെ ഇപ്രാവശ്യം A+കളൊക്കെ കൂടുതലായിട്ട് നേടിയെടുക്കാൻ വേണ്ടി കൂടുതൽ ആളുകൾ റീവാലുവേഷൻ അപേക്ഷ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ, കഴിവതും നേരത്തെ തന്നെ, അവസാന ദിവസത്തേക്ക് നോക്കിയിരിക്കാതെ നേരത്തെ തന്നെ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ തന്നെ സ്കൂളിൽ ഉദ്ദേശിച്ച് പ്രിൻ്റ് ഔട്ടും മറ്റ് അനുബന്ധ രേഖകളും സമർപ്പിക്കാനും ശ്രദ്ധിക്കുക. റീവാലുവേഷന് അപേക്ഷ കൊടുക്കേണ്ടവരൊക്കെ അപേക്ഷ കൊടുക്കുക, കൂടുതൽ മാർക്ക് കിട്ടാനുള്ള അവസരമാണ്. അത് പാഴാക്കാതിരിക്കുക. നമുക്ക് A+കളൊക്കെ ഇനിയും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. സോ റീവാലുവേഷന് അപേക്ഷ കൊടുക്കണം എന്ന് വിചാരിക്കുന്ന എല്ലാവരും, കൂടുതൽ മാർക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും റീവാലുവേഷന് അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും വീണ്ടും വിദ്യാശംസകൾ നേരുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.